ഹരേ ഗുരുവായൂരപ്പാ ശരണം. ജയ് ജയ് ശ്രീരാധേശ്യാം. എല്ലാവർക്കും വിനീത നമസ്കാരം. ഇന്ന് ഗുരുപൂർണിമയാണ്. ജീവിതത്തിലെ ആ യാത്ര തുടങ്ങിയിട്ട് 10 56 വർഷം തോളായിട്ട് ഇതാ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഈ യാത്രയിലുടനീളം എന്തെല്ലാം വിധത്തിൽ എന്തൊക്കെ പഠിച്ചിട്ടുണ്ടോ, എന്തൊക്കെ അറിവ് നേടിയിട്ടുണ്ടോ, എല്ലാം ആ ഗുരുവായൂരപ്പന് മാത്രം അവകാശപ്പെട്ടതാണ്. കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഏറ്റവും വലിയ ഗുരുനാഥൻ ആ ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയാണ്. ആ ഗുരുവായൂരപ്പൻ്റെ പാദങ്ങളിൽ ആദ്യം നമസ്കരിക്കട്ടെ. എൻ്റെ അച്ഛനമ്മമാർക്കും ഗുരുഭൂതന്മാരായിട്ടുള്ള സർവചരാചരങ്ങൾക്കും മനസ്സുകൊണ്ട് നമസ്കാരം. ഓരോ പറയും നമ്മൾ ആചാര്യ ആചാര്യത് പാദമാതത്തെ പാദം സ ബ്രഹ്മചാരിഭ്യ. ഹരേ കൃഷ്ണ. ആചാര്യം ആചാര്യത് ബ്രഹ്മമാദ പാദമാതത്തെ പാദം ശിഷ്യ സ്വമേധയ പാദം സ ബ്രഹ്മചാരിഭ്യ പാദം കാലക്രമേണ ച എന്നാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം ചിന്തിക്കേണ്ട വരികളാണത്. വിദ്യാഭ്യാസത്തിനായിട്ട് ചെലവഴിച്ച ധനത്തിൻ്റെ പലിശയും പലിശയുടെ പലിശയും ഈടാക്കണ വെറും കച്ചവടമായിട്ട് തീർന്ന വിദ്യാഭ്യാസം, ഭൂരിപക്ഷം ആ ഗുരുനാഥന്മാരുടെ സമീപനവും ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നത്. ഗുരുനാഥൻ ആരാണ്? ഗുരുനാഥൻ ആരാണ്? അധ്യാപകൻ. അധിആപകം എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് അധ്യാപകൻ എന്നുള്ള പദം ഉണ്ടായത്. അധി എന്നാൽ മുകളിലേക്ക്, ആപനം എന്ന് വെച്ചാൽ കൂട്ടിക്കൊണ്ടു പോവുക. അപ്പോൾ വിജ്ഞാനത്തിൻ്റെ അത്യുന്നതത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നവനാണ് അധ്യാപകൻ അഥവാ ഗുരുനാഥൻ. ഗുരുനാഥൻ എന്ന് വെച്ചാൽ ഗുരു എന്ന് വെച്ചാൽ ഉള്ളിലുള്ള ആ ഇരുട്ടിനെ കളഞ്ഞിട്ട് അവിടെ പ്രകാശത്തെ പരത്തേണ്ട ആരാണോ അതാണ്. ഓരോ വാക്കിനും അതിൻ്റേതായ അർത്ഥങ്ങളുണ്ട്. ശിഷ്യൻ്റെ ആത്മവീര്യത്തെ ഉണർത്തിയിട്ട് അതാ നയിക്കുന്ന അറിവിലേക്ക് നയിക്കുന്ന ആത്മവിശ്വാസം, ആത്മവീര്യത്തെ ഉണർത്തണം എന്നിട്ടാണ് അറിവിലേക്ക് നയിക്കേണ്ടത്. ആ വിദ്യ അതിനെയാണ്, ആ അറിവിനെയാണ് വിദ്യ എന്ന് പറയണത്. അമൃതത്വം എന്നാൽ മരണമില്ലാത്ത അവസ്ഥയാണ്. അത് ശരീരത്തിൻ്റെ അവസ്ഥയല്ല അമൃതത്വം എന്ന് പറയുന്നത്. പകർന്നു കൊടുക്കണ അറിവ് ഒരിക്കലും നശിക്കാണ്ട് നിത്യമായിട്ട് നിലനിൽക്കുന്നതായിരിക്കണം എന്നാണ്. കേവലം പുസ്തകത്തിലെ അറിവ് മാത്രമായാൽ അതിലെ ആ ചെറിയ ഒരു അംശം മാത്രമേ നമുക്ക് പ്രയോജനമായിട്ട് വരുള്ളൂ. അതും ധനസമ്പാദനത്തിനുള്ള ജോലി ലഭിക്കുന്നതിന് മാത്രമാണ്. പഠിക്കാൻ ചിലവഴിച്ചിട്ടുള്ള ജീവിതത്തിലെ വലിയൊരു കാലഘട്ടം പിന്നെ വ്യർത്ഥമായിട്ട് തീരുക ചെയ്യണത്. വളരെയധികം കഷ്ടപ്പെട്ട് പല പല വിഷയങ്ങളിൽ 10 10 ഡിഗ്രികളും അതും ഇതൊക്കെ വാരിക്കൂട്ടി വാങ്ങിക്കൂട്ടി ഇതാ ഒരു വ്യക്തി പെൻഷൻ പറ്റിയ ശേഷം തൻ്റെ ആ സർട്ടിഫിക്കറ്റുകളൊക്കെ നോക്കുമ്പോൾ പറയാണ് ഇതെല്ലാം വെറും കടലാസ് കഷ്ണങ്ങൾ മാത്രം എന്ന് പറഞ്ഞാൽ എത്ര സങ്കടമുണ്ട്. ആ സരസ്വതീ ദേവിയുടെ പൂജയാണ് നമ്മളെപ്പോഴും പറയുന്നത്. സരസ്വതീ ദേവിയെ പൂജിക്കുക, അതാണ് വിദ്യ. പഠിക്കുക എന്ന് വെച്ചാൽ ഏറ്റവും വലിയ സരസ്വതി പൂജയാണ്. അപ്പോൾ അത് ഒരിക്കലും വ്യർത്ഥമാവില്ല. അത് വെറും കടലാസ് കഷ്ണങ്ങളിൽ ഒതുങ്ങണതാവില്ല. മനുഷ്യജീവിതത്തിൻ്റെ ഭൂരിഭാഗം സമയവും പഠനത്തിനായിട്ട് ചിലവഴിച്ചിട്ടും ഒന്നുപോലും ഇഷ്ടത്തോടെ കൊതിയോടെ പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റുകളേക്കാൾ ഉപരി ആ അറിവിനെ സ്നേഹിക്കാൻ സാധിച്ചില്ല എങ്കിൽ ആ ജീവിതം വ്യർത്ഥമായി പോവുക തന്നെയല്ലേ ചെയ്യണത്. യത് ജ്ഞാനാദി ചരാചരം ജഗത്സർവം ജ്ഞാനം എന്നാണ്. ഈ ജഗത്തിലുള്ള സർവചരാചരങ്ങളെയും കുറിച്ച് അറിയുന്നതിനെയാണ് ജ്ഞാനം എന്ന് പറയണത്. കേവലം ഒരു കാര്യത്തിനെ മാത്രം അറിഞ്ഞ് ആ ധനസമ്പാദനത്തിന് മാത്രമുള്ളതല്ല ജ്ഞാനം. സർവചരാചരങ്ങളെയും കുറിച്ച് അറിയാൻ സാധിക്കണം. ആ സർവചരാചരങ്ങളെയും കുറിച്ച് അറിയാൻ ചില എന്താ ഈ സർവചരാചരങ്ങളുടെ ഉള്ളിലും നിലനിൽക്കുന്ന ആ അന്തര്യാമിയായിട്ടുള്ള ശക്തിയെക്കുറിച്ച് അറിയണം. ആ ശക്തിയിലേക്ക് നയിക്കുന്നതാവണം നമ്മളുടെ അറിവെല്ലാം. ഈ അറിവാണ് ഓരോ ജീവനും നേടേണ്ടത്. ഇത് നേടാത്തത് കൊണ്ടാണ് നേടിയെന്ന് തോന്നുന്ന നേട്ടങ്ങളെല്ലാം നിസ്സാരമായിട്ട് തള്ളിക്കളയണത്. ഈ അറിവാണ് ഗുരു ശിഷ്യന് പകർന്നു കൊടുക്കേണ്ടത്. അത് പകർന്നു കൊടുക്കുന്നതിന് ആദ്യം എന്ത് വേണം? ഇതെല്ലാം സ്വയം സ്വായത്തമാക്കണം. അവനവന് അറിവുണ്ടെങ്കിൽ മാത്രമാണ്
നമുക്കുള്ള ഇല്ലാത്തത് എങ്ങനെയാണ് നമുക്ക് വേറെ ആൾക്ക് പകർന്നു കൊടുക്കാൻ പറ്റുക അല്ലേ? അപ്പോൾ സ്വയം സ്വായത്തമാക്കണം. അത് നമുക്ക് അത് അങ്ങനെയുള്ളൊരു അറിവ് പകർന്നു കൊടുക്കാനുള്ള ആ പ്രാപ്തി ഉണ്ടോ എന്ന് സ്വയം പരിശോധിക്കുകയാണ് വേണ്ടത്. അങ്ങനെ അറിവ് പകർന്നു കൊടുക്കണമെന്ന് ഇതാ ഈ വരികളാണ് നമ്മളെ അകക്കണ്ണു തുറപ്പിക്കാൻ ആശാൻ ബാല്യത്തിലെത്തണം. അകക്കണ്ണ് ഉള്ളിലുള്ള കണ്ണാണ് തുറക്കേണ്ടത്, പുറമേയുള്ള കണ്ണുകൾ തുറന്നിട്ട് പലതും കാണുന്നുണ്ട്. ആ കാണണ കാഴ്ചകൾ അകക്കണ്ണ് തുറപ്പിക്കാനുള്ളതാവണം. ഓരോ കാഴ്ചകളെയും മനനം ചെയ്തിട്ട് അത് അകക്കണ്ണ് തുറപ്പിക്കാനാവണം. ഉൾക്കാഴ്ചയാണ് ഒരു ഗുരുനാഥൻ ശിഷ്യന് പകർന്നു കൊടുക്കുന്നത്. എല്ലാ ഞാൻ എല്ലാ അറിയണ ആളാണ് എന്നുള്ള അഹംഭാവത്തോടു കൂടിയിട്ടല്ല ആശ അൻബാല്യത്തിലെത്തണം. ആ ഗുരുനാഥൻ എന്ത് ചെയ്യണം? അവന് ആ ഗുരുനാഥൻ്റെ ബാല്യത്തിലെത്തിയിട്ട് ഞാൻ എങ്ങനെയായിരുന്നു ആ കാലഘട്ടത്തിൽ എന്നിട്ട് ആ ഒരു ഭാവത്തിൽ നിന്നുകൊണ്ട് ഇതാ ആ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആ അറിവ് ഇതാ ആ കുഞ്ഞിന് പകർന്നു കൊടുത്ത് ആ കുഞ്ഞിനെ അതുപോലെ വളർത്തിക്കൊണ്ടിരണം. ഇങ്ങനെയാണ് എന്നുള്ളത് ആ വാത്സല്യത്തോടെ നിഷ്കർഷയോടെ വിദ്യ പകർന്നു കൊടുക്കുകയാണ് വേണ്ടത്. സ്നേഹവാത്സല്യത്തോടെ മടിയിലിരുത്തിയിട്ട് ആ കുഞ്ഞു വിരലിൽ അമർത്തിപ്പിടിച്ച് ആദ്യാക്ഷരങ്ങളെ മണലിൽ എഴുതിക്കുന്ന ഗുരുനാഥൻ്റെ സ്നേഹം ഈ അനുഭവിക്കുന്നവർ ഇപ്പോഴും ധാരാളം ഉണ്ടാവും. അധ്യാപകരും ശിഷ്യരും ശിഷ്യന്മാരും തമ്മിലുള്ള ബന്ധം അതിമധുരമായിട്ട് തീരണം. ജീവിത യാഥാർത്ഥ്യങ്ങളിൽ പകച്ചു നിൽക്കാതെ താൻ നേടിയ വിദ്യയെ സർവോപകാരപ്രദമായ രീതിയിൽ ഔചിത്യപൂർവം പ്രയോജനപ്പെടുത്തുവാൻ കഴിയുമ്പോൾ മാത്രമേ ആ വിദ്യ സഫലമായിട്ട് തീരുള്ളൂ. അപ്പോഴാണ് ഗുരു ഗുരുവും ശിഷ്യൻ ശിഷ്യനുമായിട്ട് തീരുന്നത്. ഗുരു വിദ്യ പകരനോടൊപ്പം തന്നെ തൻ്റെ സ്വഭാവ ഗുണങ്ങൾ കൂടി ആ ശിഷ്യനിലേക്ക് സ്വാഭാവികമായിട്ടും പകരുന്നുണ്ട് എന്നുള്ളത് ഓരോ ഗുരുനാഥനും ധാരണയുണ്ടാവണം. കാരണം ഒരു ഗുരുവിനെ നമ്മൾ സ്വീകരിക്കുമ്പോൾ ആ അദ്ദേഹം പകർന്നു തരുന്ന വിദ്യ മാത്രമല്ല ഗുരു എന്ന് പറഞ്ഞാൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ ശിഷ്യനെ സ്വീകരിക്കുമ്പോൾ ആ പുത്രനും ശിഷ്യനും വ്യത്യാസമല്ല. അത് നമ്മൾക്ക് നേരത്തെ ഗുരുവും ശിഷ്യനും എന്നുള്ള ഇതിൽ പരശുരാമൻ്റെ കഥ പറഞ്ഞപ്പോൾ പറഞ്ഞല്ലോ, നിനക്ക് ഗർഭപ്രസവാദി പീഠയാൽ മനംകലങ്ങാതെ ലഭിച്ച കുഞ്ഞിവൻ എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ സ്വന്തം പുത്രനെ പോലെ തന്നെയാണ്. അപ്പോൾ അച്ഛൻ്റെ സ്വഭാവ ഗുണങ്ങൾ എല്ലാം ആ പുത്രനിലും അത് തെളിഞ്ഞ് പ്രകടമാവും. അപ്പോൾ അച്ഛൻ്റെ നന്മകളും തിന്മകളും എല്ലാം ആ കുഞ്ഞിലേക്കും പകർന്നു പോവും. അപ്പോൾ ആ ഗുരുനാഥൻ എന്ന് പറയുമ്പോൾ ആ അച്ഛൻ്റെ തുല്യമാണ്. അപ്പോൾ ആ ഗുരുനാഥൻ്റെ ആ ഗുണഗണങ്ങൾ കൂടിയിട്ട് ആ ശിഷ്യനിലേക്ക് പകരും. അപ്പോൾ പ്രിയപ്പെട്ട ആ ഗുരുനാഥൻ്റെ ധ്യാനം, മൗനം, തപസ്, നിരീക്ഷണം, നിഷ്ഠ, ദയ, സ്നേഹം തുടങ്ങിയ ആ ശീലഗുണങ്ങൾ ശിഷ്യൻ കണ്ടുപഠിക്കുകയും അറിയാതെ അത് അനുകരിക്കുകയും ചെയ്യുന്നു. പാദം ശിഷ്യ എന്ന് പറയുന്നത് ഇതാണ്. നേരത്തെ പറഞ്ഞല്ലോ, കുറച്ച് ശിഷ്യൻതാ, അതിലൂടെ ശിഷ്യൻ ഈശ്വരഭക്തി, വിനയം, സൽസ്വഭാവം, സ്നേഹം എന്നീ ഗുണങ്ങൾ സ്വമേധയാ ആർജിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ ഗുരുനാഥനുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും ശിഷ്യനിൽ വന്നു ചേരും. പിന്നെ പാദം സബ്രഹ്മചാരിഭ്യ എന്ന് പറയുന്നു. എല്ലാവരും പരസ്പരം സ്നേഹത്തോടെ അവരവരുടെ ആശയങ്ങൾ പങ്കുവച്ച് ഒത്തൊരുമിച്ച് പഠിക്കുമ്പോൾ ആ ന്യൂനതകളൊന്നും ഇല്ലാത്ത അറിവിനെ അത് സഹായമാകും. ഇന്ന് ആ ഒരു ഭാഗ്യം ആർക്കും ഇല്ല എന്നുള്ളതാണ്. കാരണം പരസ്പരം ഇപ്പോൾ എനിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നണ ഒരു അറിവ് നമ്മുടെ സുഹൃത്തിന് പകർന്നു കൊടുക്കുക, അവരുടെ അറിവ് ഇതാ പരസ്പരം പങ്കുവയ്ക്കുക. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പോൾ ഇതാ വിദ്യാഭ്യാസ ഇതിലൊക്കെ ഉണ്ടല്ലോ, കൂട്ടായിട്ട് ഇരുന്നിട്ട് ഓരോ പ്രൊജക്റ്റ് വർക്ക് ചെയ്യുക, അത് അങ്ങനെ ചെയ്യുക എന്നൊക്കെ ഉള്ളത് അതൊക്കെ ഇതിൻ്റെ തന്നെ ഒരു ഭാഗമാണ്. പക്ഷേ ഇപ്പോൾ ഇതിനൊക്കെ വിലങ്ങുതടി ആരാന്നറിയോ? ഓരോ കുട്ടികളുടെയും ആ മാതാപിതാക്കൾ തന്നെയാണ്. ക്ലാസ്സിലെ ഏറ്റവും ഉയർന്ന മാർക്ക് എൻ്റെ കുഞ്ഞ് നേടണം എന്ന് വിചാരിച്ചിട്ട് പരസ്പരം മത്സരബുദ്ധി വളർത്തുകയാണ് കുഞ്ഞുങ്ങളുടെ ഇടയിൽ ചെയ്യണത്. ഈ മത്സരബുദ്ധി ഇത് ആജീവനാന്തകാലം അവർ തുടരുകയാണ്. ജീവിതത്തിൽ മുഴുവനും പിന്നെ ഈ മത്സരബുദ്ധി കാണാം. പഠിക്കുന്ന കാലത്താവും പിന്നെ ഗൃഹത്തിലുള്ളവർ തമ്മിലാവും ഞാൻ വലുത് എന്ന് തെറ്റ് കണ്ട വിദ്യാർത്ഥികളെ ഉപദേശിക്കാനോ ശാസിക്കാനോ ശിക്ഷിക്കാനോ ഒന്നും ഇന്നത്തെ ആ ഗുരുനാഥന്മാർക്ക് അവകാശമില്ല. അത് എങ്ങനെയും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവരോട് ചോദിക്കാനും അവരെപ്പറ്റി അവർക്കെതിരെ കേസ് കൊടുക്കാനും ഒക്കെ അതാ മാതാപിതാക്കൾ എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്.
തിരിച്ചുണ്ട് കേട്ടോ. ആ ഒരു യാതൊരു ദാക്ഷിണ്യമില്ലാണ്ട് തൻ്റെ കോപം മുഴുവനും ആ കുഞ്ഞുങ്ങളോട് തീർത്തിട്ട് അത്രയും നിഷ്കളങ്കമായ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് ആകെക്കൂടി പരിഭ്രമവും വേദനയും വിഷമവും ഒക്കെ വളർത്തിണ്ടാക്കുക, അവരുടെ മനസ്സ് വികലമാക്കി പോവുക. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൾക്ക് പറ്റിയൊരു കാര്യം ധാരാളമായിട്ട് കേട്ടിട്ടുണ്ട്. ഇന്നും പാവം ആ മോളുടെ മനസ്സ് ശരിയാവാൻ വേണ്ടി ഡോക്ടർമാരെയൊക്കെ കാണണോ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ കുറേ ശരിയായിട്ടുണ്ട്. അപ്പോൾ അതല്ല, അങ്ങനെയുള്ളവരും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു ഗതി ആലോചിക്കുകയാണ്. ആ ഗുരുനാഥൻ എന്ന പദത്തിന് എത്ര പവിത്രതയുണ്ട്, ആ ശിഷ്യനും ഗുരുവും തമ്മിലുള്ള ബന്ധത്തിന് എത്ര പവിത്രതയുണ്ട്, അതെല്ലാം ഇന്ന് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ നമ്മളുടെ മക്കളുടെ വാക്കുകളൊക്കെ കേട്ടിട്ട് അത് ശരിയോ തെറ്റോ എന്ന് പോലും ചിന്തിക്കാണ്ട് അതിനെതിരെ ഇതാ അധ്യാപകർക്കെതിരെയും മറ്റുള്ളവർക്കെതിരെയൊക്കെ നടക്കണം. മാതാപിതാക്കളോട് ഒന്നേ ചോദിക്കാനുള്ളൂ, നിങ്ങളുടെ മക്കൾ പറയേണ്ടത് മാത്രം കേട്ടിട്ട് അതിന് മാത്രം വിലയിരുത്തിയിട്ട് അവൻ്റെ ഗുണദോഷങ്ങളെ ഒന്നും നോക്കാണ്ട് നിങ്ങളവരെ ചെയ്യണ ഈ പ്രവൃത്തി നിങ്ങൾക്ക് അവരോടുള്ള സ്നേഹമാണോ ദ്രോഹമാണോ എന്ന് മാത്രമേ ഉള്ളൂ. പ്രേമമാർന്ന ഗുരുവിൻ പ്രസാദമാം ക്ഷേമമൂലമിഹ ശിഷ്യരോഗലോകരിൽ നിന്നാണ് ആ ശിഷ്യൻ്റെ വിനയത്തിലും അർപ്പണ മനോഭാവത്തിലും സൽസ്വഭാവത്തിലും സന്തോഷിച്ച് ആ ശിഷ്യനിലേക്ക് സ്നേഹമായിട്ട് ആ ഗുരുപ്രസാദം പ്രവഹിക്കുമ്പോൾ ആ ശിഷ്യൻ ആ അറിവിൻ്റെ കൊടുമുടി കീഴടക്കിയിട്ട് അവിടെ അമൃതത്വം നേടുകയാണ് ചെയ്യുന്നത്. വിദ്യാഭ്യാസത്തിലെ ഒരു ഡിഗ്രിയും ഒരു കഴിവും ഒന്നുമില്ല എനിക്ക്, 10-ാം ക്ലാസ് പാസ്സായിട്ടേ ഉള്ളൂ. പക്ഷേ പഠിപ്പിച്ച കാലത്ത് അധ്യാപകരോട് സ്നേഹത്തോടും വിനയത്തോടും കൂടിയിട്ട് മര്യാദയോടു കൂടിയിട്ട് പെരുമാറിയത് അത് അവരുടെ സന്തോഷത്തിന് കാരണമായി എന്നുള്ളതാണ്. അത് എൻ്റെ മിടുക്കൊണ്ടൊന്നുമല്ല, ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം കൊണ്ട് നമ്മളുടെ ചിന്തകളും പ്രവൃത്തികളൊക്കെ അങ്ങനെയായിട്ട് തീർന്നു. 10-ാം ക്ലാസ് വിദ്യാഭ്യാസത്തിന് ശേഷം തിരിച്ചു വരുമ്പോൾ ആ ടീച്ചർമാരെ തലയിൽ കൈവച്ചിട്ട് നന്നായി വരും എന്ന് നിറഞ്ഞ സ്നേഹത്തോടു കൂടിയിട്ട് അനുഗ്രഹിച്ചത് നല്ല ഓർമ്മയുണ്ട്. ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു ടീച്ചറുണ്ടായിരുന്നു, രാധാമൻ ടീച്ചർ. ഒരിക്കലെ സപ്താഹവേദിയിൽ വെച്ചിട്ട് ടീച്ചറെ കണ്ടു. ആ ടീച്ചർ അന്നവിടെ എനിക്ക് ഭഗവതാചാര്യന്മാരായ നാഗരാജ് പ്രശാന്തമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരോട് ടീച്ചർ അഭിമാനത്തോടുകൂടി പറഞ്ഞു, ഇതേ എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യാട്ടോ, ബിരുദവും ബിരുദാനന്തര ബിരുദമൊക്കെ നേടി ഉദ്യോഗങ്ങളുടെ എത്രയോ ശിഷ്യ ഗണങ്ങൾ എനിക്കുണ്ട്, എന്നാലും ഈ ശിഷ്യയായിട്ടുള്ള ഇവളാണ് എനിക്ക് അഭിമാനം. ആ ഒരു സ്നേഹം ആ ഒരു പെരുമാറ്റം അത് എപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട്, എൻ്റെ ഉള്ളിൽ അത്രയും സ്നേഹം ഈ കുഞ്ഞിനോടുണ്ട് എന്ന് പറഞ്ഞ് ആ ചേർത്ത് പിടിച്ച് നിർത്തിയപ്പോൾ അതല്ലേ ഏറ്റവും ആ ഗുരുപൂർണിമ എന്ന് പറയുമ്പോൾ ഇതാണ് ഗുരുനാഥൻ. ആ പാദത്തിലൊക്കെ മനസ്സുകൊണ്ട് നമസ്കരിക്കുകയാണ് ചെയ്യണത്. അതുപോലെ ഗുരുപൂർണിമ എന്ന് പറയുമ്പോൾ മറക്കാൻ പറ്റാത്തത് ഞങ്ങളുടെ ആഴ്ചവട്ടം ഗോപാലൻ മാസ്റ്റർ. മാസ്റ്ററെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ആ മാസ്റ്റർ അത്രയും എഫേർട്ട് എടുത്തിട്ട് ഓരോരുത്തരെയും ആ ഈശ്വരനിലേക്ക് കൊണ്ടുവന്നത്. അതുപോലെ ഞങ്ങളുടെ ചാത്തു മുത്തശ്ശൻ, അദ്ദേഹത്തിനെയും ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഗുരുനാഥനോ അച്ഛനോ ഗുരുവായൂരപ്പൻ തന്നെയോ ഏതൊരു ഭാവത്തിലാണെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ഓരോ കഥ പറയുമ്പോഴും അവരൊക്കെയാണ് എൻ്റെ മുമ്പിൽ തെളിഞ്ഞിരുന്ന് കഥ കേൾക്കണത്. ശരിക്കും മുൻനിരയിൽ കഥ കേൾക്കാൻ ഇരിക്കണവർ ഇവരെല്ലാമാണ്. ഹരേ ഗുരുവായൂരപ്പ. ആ ഇതുപോലെ ആ ഗുരുകാരണന്മാരുടെ സ്നേഹവും അനുഗ്രഹവും കൊണ്ട് മാത്രമാണ് എന്നും നിങ്ങളുടെ മുമ്പിൽ ഈ അക്ഷരപ്പൂക്കളെ കൊണ്ട് പ്രേമപുഷ്പാഞ്ജലി ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഗുരോരനുഗ്രഹേണ ഇവാപുമാൻ പൂർണ്ണ പ്രശാന്തയെ. പിന്നെ ഞങ്ങളെ മലയാളം പഠിപ്പിച്ചൊരു ടീച്ചറുണ്ടായിരുന്നു. ആ ടീച്ചറെ കുറേ കാലങ്ങൾക്ക് ശേഷം ഞങ്ങളൊരിക്കൽ ദേവി ഭാഗവതമൊക്കെ വായിക്കുന്ന സമയത്ത് കൊടകര പൂനിലാർക്കാവ് ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ടീച്ചറെ കണ്ടത്. അപ്പോൾ ടീച്ചറ് അന്ന് ഈ എന്തോ ഒരു കാര്യം ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ടീച്ചറെ അത് അങ്ങനെ പാടില്ല കേട്ടോ, സപ്താഹവേദിയല്ലേ എന്ന് പറഞ്ഞപ്പോൾ ടീച്ചറ് ആ സ്നേഹത്തോടു കൂടിയിട്ട് കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു, എന്തെല്ലാം കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ടീച്ചറാണ് ഞാൻ, എന്താ അപ്പോൾ എൻ്റെ മുമ്പിൽ വന്നു നിന്നിട്ട് എനിക്ക് പറഞ്ഞു തരുന്നു, ഇത്രയ്ക്കും ഉയർച്ച കണ്ടു കഴിഞ്ഞിട്ട് ഇതാ. അപ്പോൾ അത്രയും അറിവൊന്നും ഉണ്ടായിട്ടല്ല, അതങ്ങനെ ഒരു ചെറിയ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ടീച്ചറുടെ ആ മനസ്സാണ്, പണ്ടും അങ്ങനെയായിരുന്നു ടീച്ചർ. പഠിച്ചു കഴിഞ്ഞിട്ട് ആ ഒരു കുറച്ച് ശരിക്കും തെറ്റിയിട്ടൊക്കെ ആവുമായിരിക്കും, എന്നാലും ഒരുവിധമൊക്കെ തെറ്റിക്കാണ്ടൊക്കെ നമ്മൾ ഇതാ വായിക്കുകയും
അത് ശ്ലോകങ്ങൾ ചൊല്ലി ഉത്തരം പറയുകയൊക്കെ ചെയ്ത ടീച്ചർ അത്രയും സന്തോഷത്തോടു കൂടിയിട്ട് വല്ലാണ്ട് അഭിമാനത്തോടു കൂടി അങ്ങനെ പറയും. അത് കാരണം കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു ടീച്ചറെ. അപ്പം അങ്ങനെ ടീച്ചർ പറഞ്ഞു, എനിക്കിതാ പറഞ്ഞു തന്നു, എനിക്ക് അത്ര സന്തോഷമുണ്ട്, പഠിപ്പിച്ചു പോയ കുട്ടികൾ ഇങ്ങനെയാവണു എന്ന് പറഞ്ഞു. ഇതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ ഒരു അനുഗ്രഹം. അപ്പോൾ ആദ്യത്തെ ആ ഗുരുക്കന്മാരായിട്ട് വന്നത് അത് ആരാണ്? ആ ഏറ്റവും പ്രഥമ ഗുരു എന്ന് പറയാൻ ആ ഗുരുവായൂരപ്പൻ തന്നെയാണ്. ആ ഗുരുവായൂരപ്പൻ തന്നെയാണ്. അപ്പോൾ ചോദിക്കും, ഗുരുവായൂരപ്പനെ അറിഞ്ഞത് ഗുരുവായൂരപ്പനിലൂടെ തന്നെയാണ്. ഗുരുവായൂരപ്പനിലൂടെ അല്ലാണ്ട് ഗുരുവായൂരപ്പനെ അറിയാൻ പറ്റില്ല. ബാക്കിയുള്ളവരൊക്കെ ഒരു നിമിത്തമാണ്. അതിന് ശേഷം ദാ അച്ഛനമ്മമാരാണ് ഏറ്റവും വലിയ ഗുരുക്കൾ. പിന്നെ എൻ്റെ അമ്മായിയെ പറ്റി പറഞ്ഞാലും അതെ, ആ ഗുരുസ്ഥാനത്ത് തന്നെയാണ് കുറേ അറിവുകൾ ജീവിതത്തിൽ വരണ. കുറേ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ തെറ്റ് സംഭവിക്കാണ്ടിരിക്കാൻ, അന്നൊക്കെ അമ്മായി പറയുമ്പോൾ ഈ അവരെയൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ട് എതിർക്കാനൊക്കെ വലിയ മടിയായിരുന്നു. അതുകൊണ്ട് എതിർക്കില്ല, എന്നാലും മനസ്സിലിഷ്ടമൊന്നും ഉണ്ടാവില്ല, അതെന്താ ഇങ്ങനെ പറയണേ. അപ്പോൾ വരണ കാണുമ്പോഴേക്കും നമുക്ക് പറയും ഇനിയിപ്പോൾ ഓരോന്ന്, അങ്ങനൊരു ഭാവം നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷേ അതൊക്കെ ഉണ്ടെങ്കിലും ഇഷ്ടമായിരുന്നു, ആ ഇഷ്ടം കൊണ്ട് എതിർപ്പൊന്നും പ്രകടിപ്പിച്ചില്ല. ആ ഒരു സ്നേഹം തന്നെയാണ് ഈശ്വരനായിട്ട് ഉള്ളിൽ നിറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് അവരോട് എതിരൊന്നും പറയാതെ കണ്ട് ആ കർമ്മങ്ങൾക്ക് ദോഷമൊന്നും ഇല്ലാണ്ട് ഗുരുവായൂരപ്പൻ, അതാ പറഞ്ഞ പ്രഥമ ഗുരു ഗുരുവായൂരപ്പൻ തന്നെയാണെന്ന്. ഉള്ളിലിരുന്നത് ബോധിപ്പിച്ചുകൊണ്ടിരുന്നത് ആ കണ്ണനല്ലേ. അങ്ങനെ എന്നിട്ട് പിന്നെ കാലങ്ങൾ കഴിഞ്ഞിട്ട് ഓരോ ഘട്ടത്തിൽ ഈ ഉപദേശങ്ങൾ ഉപകാരമായിട്ട് വരുമ്പോൾ, ജീവിതത്തിൽ പലരോടും ഇടപഴകേണ്ടി വരുമ്പോൾ, നല്ല മനസ്സുള്ളവരും ചീത്ത മനസ്സുള്ളവരും നമ്മളോട് അടുത്ത് ഇടപഴകി സ്നേഹമൊക്കെ ഭാവിക്കുമ്പോൾ, നമ്മളുടെ ഉള്ളിൽ എല്ലാവരോടും നല്ല ഇഷ്ടം ഉള്ളത് കൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു കളങ്കം കാണില്ല. പക്ഷേ അമ്മായിയുടെ ഈ വാക്കുകൾ ആ കളങ്കത്തിനെ നമുക്ക് അതിനെ മുൻകൂട്ടി, ആ വാക്കുകൾ നമ്മൾ കേട്ടില്ല ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അപകടത്തിൽ പെട്ടുപോകേണ്ട എത്രയോ സന്ദർഭങ്ങളുണ്ടായിരുന്നു. അത് അവിടെ നിന്നൊക്കെ ആ അമ്മായിയുടെ വാക്കുകളാണ്. അപ്പോൾ അതും ദാ ഗുരുനാഥൻ്റെ ആ ഭാവത്തിൽ തന്നെയാണ് അമ്മായിയും. അതെ, അങ്ങനെ എല്ലാവരെയും അമ്മായി എപ്പോഴും പറയും, എല്ലാവരെയും സ്നേഹിക്കണം, മുതിർന്നവരോട് വിനയത്തോടും ബഹുമാനത്തോടും കൂടി പെരുമാറണം, ഇതൊക്കെ എന്നെ പഠിപ്പിച്ചത് അമ്മായിയാണ്. അവരോടൊക്കെ അങ്ങനെ പറയരുത് കേട്ടോ, എതിര് പറയരുത് കേട്ടോ, എല്ലാവരെയും ബഹുമാനിക്കണം കേട്ടോ. അതെ, അച്ഛനൊക്കെ അങ്ങനെ വരുമ്പോഴേക്കും ദാ അങ്ങനെ ചെയ്യണം കേട്ടോ എന്നൊക്കെ പറയും. എൻ്റെ വിവാഹത്തിൻ്റെ നിശ്ചയമൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്തും കൂടിയും അമ്മായി ഓരോ കാര്യങ്ങളും ഇങ്ങനെ വന്ന് പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെ ആ ജീവിതത്തിൻ്റെ പാഠങ്ങൾ അതും പഠിപ്പിച്ചു തന്നത് അമ്മായിയാണ്. അത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞത് ദാ ഇതൊക്കെ നമ്മൾക്ക് എന്താണെന്നറിയാം, അവരൊക്കെ എല്ലാവരോടും അങ്ങനെയാണ് പെരുമാറുക. അത് കണ്ടിട്ടാണ് നമുക്ക് അവർ എങ്ങനെയോ തോന്നിയോണോ നടക്കണോ എന്നിട്ട് നമ്മളെ ഉപദേശിക്കണോ, അങ്ങനെയല്ല. അവരങ്ങനെ പെരുമാറുമ്പോൾ ആദ്യമൊക്കെ തോന്നുന്നത് എന്തിനാ ഇങ്ങനെയൊക്കെ കാണിക്കണേ എന്നൊക്കെ ആദ്യം നമുക്ക് തോന്നും. ഇത്ര എന്തിനാ അങ്ങനെ എന്തിനാ അച്ഛനെ ബഹുമാനിക്കണം, അച്ഛനെ എന്തിനാ ബഹുമാനിക്കണേ, അച്ഛൻ എൻ്റെ അച്ഛനല്ലേ. അപ്പോൾ നമുക്കവിടെ ബഹുമാനമൊന്നും തോന്നുകയില്ല, അച്ഛനോടൊരു ഇഷ്ടമാണ്, അച്ഛൻ എൻ്റെ അച്ഛനല്ലേ എന്ന എൻ്റെയൊക്കെ വിചാരം. ഈ പുറമേ നിന്ന് വരണ നമ്മളുടെ അന്യന്മാരായിട്ടുള്ള ആൾക്കാരെ മാത്രമേ ബഹുമാനിക്കേണ്ട കാര്യമുള്ളൂ, സ്നേഹമില്ലാത്തവർത്ത് ബഹുമാ അങ്ങനെയൊക്കെയായിരുന്നു വിചാരിച്ചിരുന്നത്. പിന്നീട് ഈ അമ്മായി പറഞ്ഞു തന്നിട്ടാണ് അതൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. സ്നേഹം എന്ന പാഠം നന്നായിട്ട് പഠിപ്പിച്ചത് ഇവരൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കൽ പോലും കാണാണ്ടുള്ള നിങ്ങൾ അനേകം പേരെ നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ സാധിക്കുന്നതും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം ലഭിക്കുന്നതും അവരുടെയൊക്കെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പോൾ അതുതന്നെയാണ് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ ആ മൂലധനം. പ്രപഞ്ചഗുരുവായിട്ടുള്ള ആ ശ്രീകൃഷ്ണ പരമാത്മാവ് എനിക്ക് ഇതാ എൻ്റെ പ്രേമ സ്വരൂപനായിട്ടുള്ള ശ്യാമസുന്ദരനാണ്. ആ ബാലഭാവത്തിൽ പലപ്പോഴും ഉള്ളിൽ തെളിയുന്നുണ്ടെങ്കിലും ആ പ്രേമഭാവത്തിൽ ആ ശ്യാമസുന്ദരനായിട്ട് തന്നെയാണ് ഉള്ളിലെപ്പോഴും ഉള്ളത്. ആ പ്രേമത്തോടു കൂടിയിട്ട് നിന്നതാ ഓരോ കാര്യങ്ങളും വേണ്ടതും വേണ്ടാത്തതൊക്കെ തിരിച്ചു തരുന്ന ആ പ്രപഞ്ചഗുരു തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഗുരുനാഥൻ. ആ ഗുരുനാഥനിലൂടെയാണ് നിങ്ങളിലെല്ലാവരിലും എത്താൻ സാധിച്ചത്. അപ്പോൾ ഇന്നത്തെ ഈ ഗുരുപൂർണിമ ദിനത്തിലെ എല്ലാവരിലും എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല സർവചരാചരങ്ങൾക്കും ഗുരുവായ ജഗദ്ഗുരുവായ ശ്രീഗുരുവായൂരപ്പൻ നിങ്ങളെല്ലാവരെയും പ്രാർത്ഥിക്കട്ടെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരുടെ പാദത്തിലും വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു.
എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. ഈ അക്ഷരപ്പൂക്കൾ ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാദത്തിൽ പ്രേമപുഷ്പാഞ്ജലിയായിട്ട് സമർപ്പിക്കുന്നു. ജയ് ജയ് ശ്രീരാധേശ്യാം.